അപ്പോൾ നമ്മളെ ഡാമ്പിംഗ് ഷീറ്റ് ഇതാണ് കേട്ടോ. നമ്മളെ ഡാമ്പിംഗ് ഷീറ്റ് ഓയിസ്റ്റോൺ ഏകദേശം ഒരു 2 mm തിക്നെസ് ഉള്ള ഡാമ്പിംഗ് ഷീറ്റാണ്. പിന്നെ ഇത് നമുക്കൊരു ബോക്സിനകത്ത് 10 പീസായിട്ടാണ് കേട്ടോ വരുന്നത്. ഡോർ പാഡ് ചെയ്യാതെ തന്നെ ഏകദേശം 12 ഷീറ്റ് മാത്രമാണ് നമ്മൾ 4 ഡോറിലേക്ക് മാത്രം ആയതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഡിക്കി പോലും ഇതിനകത്ത് ചെയ്തിട്ടില്ല. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ 3D കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു അമേസിൻ്റെ വീഡിയോസ് ചെയ്തായിരുന്നു. അപ്പോൾ അതിനകത്ത് ഞാൻ പറഞ്ഞായിരുന്നു നമ്മൾ ഇതേപോലെ ഡോർ ഡാമ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വെഹിക്കിളിനകത്ത് നമ്മൾ ഡോർ ഡാമ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുകയാണ്. അപ്പം ഡാമ്പിങ് ഷീറ്റ് ഇതാണ് നമ്മുടെ ഡാമ്പിങ് ഷീറ്റ്. അപ്പം നമ്മൾ ചെറുതല്ല, ഏകദേശം ഇത്രയുള്ളൊരു ഷീറ്റാണ്. ഇല്ലേ, ഓയിസ്റ്റോൺ എന്നുള്ള ബ്രാൻഡാണ് കേട്ടോ ഈ ഷീറ്റ് നമ്മൾ എടുത്തിരിക്കുന്നത്. സാധാരണ നമ്മൾ ചെയ്യുന്നത് ഒരുപാട് ബ്രാൻഡുകൾ ചെയ്യുന്നുണ്ട്, ഇപ്പം പോലെ ബ്രാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഓയിസ്റ്റോൺ ഇപ്പം അടുത്ത സമയത്ത് ഹിറ്റായ ഒരു ബ്രാൻഡാണ്. അപ്പം അത്യാവശ്യം നമുക്ക് നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഡാമ്പിങ് ഷീറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് അലൂമിനിയം ആണ് ഇതിൻ്റെ മുകളിൽ വന്നിരിക്കുന്നത്. ചെറിയൊരു അലൂമിനിയം പീസാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, നൈസ് അലൂമിനിയം പീസാണ്. പിന്നെ ഇതിനകത്ത് ഫുൾ ടാർ ടൈപ്പാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് നല്ല രീതിയിൽ ഒന്ന് ഹീറ്റ് ചെയ്ത് നല്ല രീതിയിൽ സ്റ്റിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഡോറിന് പുറത്തുനിന്നുള്ള നോയ്സും കാര്യങ്ങളും കുറയും. അതേപോലെ തന്നെ നമുക്ക് വണ്ടിക്ക് ഉള്ളിൽ, അതായത് ഈ ഡോറിൻ്റെ സൈഡിൽ നിന്ന് വരുന്ന ചൂടും കാര്യങ്ങളും ഒരുപാട് കുറയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുണ്ട് ഞാൻ പറഞ്ഞുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഫുൾ എല്ലാം വർക്കും എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടാണ് ഞാൻ വീഡിയോസ് എടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ ചേർത്തിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അധികമൊന്നുമില്ല, മാക്സിമം പോയത് 4-5 മിനിറ്റിനകത്തുള്ള വീഡിയോ മാത്രമാണ് നമ്മൾ ഡാമ്പിങ് ചെയ്യുന്നതിനെ കുറിച്ച് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ അമേസിനകത്ത് ഡാമ്പിങ് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബ്രാൻഡ് വന്നിട്ട് ഓയിസ്റ്റോൺ, നിങ്ങളെല്ലാവരും കണ്ടതാണല്ലോ. അപ്പം നമ്മളിതാ ഈ ഒരു ഡോറിനകത്ത് നമ്മൾ ഡാമ്പിങ് ഒന്നും ചെയ്തിട്ടില്ല. ബാക്കി 3 ഡോറിൻ്റെ നമ്മൾ ഉൾവശം, അതായത് ഫസ്റ്റ് ലെയർ നമ്മൾ ചെയ്തിട്ടുണ്ട്, അതായത് ഇതിൻ്റെ ഉൾവശം ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതിനകത്ത് ചെയ്തിരിക്കുന്ന വർക്കാണല്ലോ, ഇത് നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കല്ല, വെളിയിൽ ഏതോ ഷോപ്പിൽ കൊടുത്തിട്ട് കസ്റ്റമർ ചെയ്ത വർക്കാണ്. കാര്യം സ്പീക്കറിൻ്റെ വയറും കാര്യങ്ങളും ഒരു സ്ഥലത്ത് ടാഗ് പോലും ചെയ്യാതെ ജസ്റ്റ് ഒരു വെള്ളം കയറാത്ത രീതിയിൽ ഒരു കവറ് പോലും വെച്ച് വെച്ചതിന് ശേഷം നമ്മളെ ഡോർ പാഡിൻ്റെ ഗ്യാപ്പിനകത്ത് ജസ്റ്റ് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. വയറിൽ പോലും ഒരു ടാഗ് ചെയ്യുക അല്ലെങ്കിൽ ഈ ഒരു ക്രോസ് ഓവർ ആണെങ്കിൽ ചെയ്ത് നിർത്താനുള്ള ഒരു മനസ്സാക്ഷി പോലും കാണിക്കാത്ത ടെക്നീഷ്യന്മാരാണുള്ളത്. നാലായാലും പൈസ മേടിക്കാൻ സ്ഥിതിക്ക് ആ പൈസയ്ക്കുള്ള ജോലിയെങ്കിലും എടുക്കുക എന്ന് എനിക്ക് പറയാനുള്ളൂ കേട്ടോ. അതിപ്പം ഇപ്പോൾ നിങ്ങൾ ചോദിക്കും, നിങ്ങൾ ഇതേപോലെ ചെയ്യാറില്ലേ? ഞാൻ ഒരിക്കലും ചെയ്യാറില്ല. ഒരിക്കലും ഇതേപോലെ ഒരു ക്രോസ് ഓവർ അല്ലെങ്കിൽ ഒരു ഐറ്റംസ് ഞാൻ ഇതേപോലെ ഹാങ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അല്ലെങ്കിൽ തൂക്കിയിടുന്ന രീതിയിലോ ഇങ്ങനെ ഒരിക്കലും ചെയ്യില്ല. കാര്യം ഞാൻ എല്ലാ വയറും പക്കയായിട്ട് ടേപ്പ് ചെയ്തേ വിടത്തുള്ളൂ. ഈ ഒരു വയർ കണ്ടോ, ഇതിങ്ങനെ വന്നിട്ടുള്ള മിസ്റ്റേക്കാണ് കേട്ടോ. അവിടെ ചതഞ്ഞ് വന്നിരിക്കുന്ന മിസ്റ്റേക്കാണ്. നിങ്ങൾ കണ്ടില്ലേ, ഇവിടെയോ കൊണ്ട് ചതഞ്ഞതാണ്. ഞാൻ അതുകൊണ്ടാണ് ഫുള്ള് സ്പീക്കർ വയറിനകത്തായാലും ഏതൊരു വയറിനകത്ത് ഫുള്ള് ഞാൻ ടേപ്പ് ചെയ്യുന്നത്. ആദ്യം കൊണ്ടുവന്നെങ്കിൽ ടേപ്പ് ചെയ്തതിന് ശേഷം മാത്രമേ സ്ലീവ് എടുത്തുള്ളൂ കേട്ടോ. അതേപോലെ തന്നെ നോയ്സ് നിങ്ങൾ ഒരുപാട് മാറുന്നു, ഇതിനകത്ത് ആ ഒരു ശബ്ദം ഉണ്ടാവില്ല. അതേപോലെ തന്നെ ഡാമ്പിങ് ചെയ്യാൻ നേരത്ത് ഒരുപാട് ചോദിക്കുക എന്താണ് പ്രത്യേകം എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതേപോലെ ഫസ്റ്റ് പ്രത്യേകം ഞാൻ പറഞ്ഞത് നമ്മുടെ വണ്ടിക്കകത്ത് നമ്മളെ ബ്ലൂടൂത്ത് കോൾ ചെയ്യാൻ നേരത്ത് നമ്മളെ വണ്ടിക്കകത്തുള്ള സൗണ്ട് മൊത്തം വെളിയിൽ നിൽക്കുന്നവർക്ക് കേൾക്കാൻ പറ്റും. അതായത് നമ്മളെ വിളിക്കുന്ന ആളാരാണോ അവർ പറയുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് വെളിയിൽ നിന്ന് കേൾക്കാൻ പറ്റും. അത് ഒരു മൈനസാണ്. അത് ഇതിനകത്ത് മാറിക്കിട്ടുണ്ട് ഡാമ്പിങ് ചെയ്യുന്നത്. അതേപോലെ തന്നെ വെളിയിൽ നിന്നുള്ള ചൂട്, അതായത് നമ്മളെ ഈ മെറ്റൽ ചൂടായിട്ട് ഉള്ളിലേക്ക് വരുന്ന ചൂട് കുറഞ്ഞ് നിൽക്കും. അതേപോലെ തന്നെ വെളിയിൽ നിന്നുള്ള നോയ്സ് കാര്യങ്ങൾ മാറി നിൽക്കും. അതേപോലെ തന്നെ നമ്മളെ സ്പീക്കറിനകത്തു നിന്ന് വരുന്ന ക്വാളിറ്റി ഇച്ചിരി ഡിഫറൻ്റ്ലി മാറ്റങ്ങൾ, ഒരുപാട് ചേഞ്ചസ് ഉണ്ടാവും. അങ്ങനെ ഒരുപാട് ഉപയോഗങ്ങളുണ്ട് ഡാമ്പിങ്ങും ഉണ്ട്. പിന്നെ ഡോറ് അടയാൻ നേരത്തെ ശബ്ദവും കാര്യങ്ങളൊക്കെ ഒരുപാട് ചേഞ്ചസ് വരും. അപ്പോൾ ഈ ഒരു സൗണ്ട് കണ്ടോ, ആ ഒരു സൗണ്ടിലുള്ള ഇതാണ് കേട്ടോ വ്യത്യാസം വരുന്നത്. അപ്പോൾ നമ്മളെ ഡാമ്പിംഗ് ഷീറ്റ് ഇതാണ് കേട്ടോ. നമ്മളെ ഡാമ്പിംഗ് ഷീറ്റ് ഓയിസ്റ്റോൺ ഏകദേശം ഒരു 2 mm തിക്നെസ് ഉള്ള ഡാമ്പിംഗ് ഷീറ്റാണ്. പിന്നെ ഇത് നമുക്കൊരു ബോക്സിനകത്ത് 10 പീസായിട്ടാണ് കേട്ടോ വരുന്നത്. 1 2 3 4 5 6 7 8 ഷീറ്റ്. അപ്പം ഞാൻ ഓൾറെഡി നമ്മളെ വണ്ടിക്കകത്ത് ചെയ്തിട്ടുണ്ട്. ഏകദേശം ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു 12 ഷീറ്റ് മാത്രമാണ് ആയത്. കാര്യം അത് 2 ലെയർ ചെയ്യാനാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഡോർ പാഡ് നമ്മൾ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ നമ്മളൊരു വീഡിയോ ചെയ്തിട്ട് നമ്മൾ ഡോർ പാഡിനകത്ത് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് നമ്മൾ ഡോർ പാഡ് ചെയ്യാതെ തന്നെ ഏകദേശം 12 ഷീറ്റ് മാത്രമാണ് നമ്മൾ 4 ഡോറിലേക്ക് മാത്രം ആയതുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഡിക്കി പോലും ഇതിനകത്ത് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ വർക്കും കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ 2 ലെയർ ഇത് സൗണ്ട് ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞാൽ മാക്സിമം അടിക്കാൻ പറ്റുന്ന രീതിയിൽ അടിക്കാൻ കൈ വേദനിക്കുന്നു ഉണ്ടോ. ഒരുപാട് സൗണ്ട് നമുക്ക് കുറഞ്ഞു വയ്ക്കും. അതേപോലെ തന്നെ നമ്മളെ വണ്ടിയിൽ തകരത്തിലടിക്കുന്ന സൗണ്ട് മാറിയിട്ട് നല്ല ഹാർഡ് പ്രതലത്തിലടിക്കുന്ന സൗണ്ട് രീതിയിലാവും. അതേപോലെ തന്നെ നമ്മൾ ഡാമ്പിങ് ഫുള്ള് ചെയ്തിട്ടുണ്ട് കണ്ടല്ലേ. പിന്നെ വണ്ടിക്കകത്ത് ഇൻഫിനിറ്റിയുടെ റെഫറൻസ് സീരീസ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ബേക്കിൽ ഇൻഫിനിറ്റിയുടെ
കൊയാക്സിലാണ് ആഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മളിതിനകത്ത് 360 കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു വെഹിക്കിളിനകത്ത്. നമ്മളെ വണ്ടിയുടെ വർക്കും കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണാം. ബൈ.